ഹലോ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാൻ വീണ്ടും എത്തി. വെൽക്കം ടു മല്ലു ഫുഡ് സ്റ്റോറീസ്. അപ്പോൾ ഇന്നത്തെ സ്പോട്ട് എവിടെയാണെന്നറിയോ? നമ്മളെ കണ്ണൂർ വാരത്തുള്ള മറൂഷ്. ഇവിടുത്തെ ടുഡേ സ്പെഷ്യൽ ചിക്കൻ 99. ചിക്കൻ 65 കേട്ടിട്ടുണ്ട്. ഇതാട്ടോ ചിക്കൻ 99. നമ്മൾ ചില്ലി ചിക്കൻ്റെ ഒരു വകയിലെ ബ്രദറായിട്ടൊക്കെ വരും. ഇതിൽ ഗാർലിക്കും ഉള്ളിയും നമ്മളെ റെഡ് മുളകില്ലേ, കായമുളക്, അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാട്ടോ. പൊറോട്ടൻ്റെ കൂടെ കഴിക്കാൻ നല്ല നാടൻ ഫ്ലേവറും ഉണ്ടായിരുന്നു. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരുന്നു. കുറേ സമയം മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തിട്ട് ചിക്കനാന്ന് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതിൻ്റെ കൂടെ അവർ മയണൈസ് സെർവ് ചെയ്യുന്നുണ്ട്. കുറേ മയണൈസ് ഫാൻസ് ഉള്ളതുകൊണ്ട് ഞാനതൊന്നും പറഞ്ഞിട്ട് അതൊന്നും കാണിക്കുന്നതെന്നുള്ളൂ. ഞാൻ മയണൈസ് ഇല്ലാതെ ആട്ടോ കഴിച്ചത്. അങ്ങനെ കഴിക്കാൻ തന്നെ അടിപൊളിയായിരുന്നു. ഇവരുടെ ശരിക്കുള്ള സ്പെഷ്യൽ ഗ്രിൽ ഐറ്റംസ് സാറ്റർഡേ സൺഡേ മാത്രമേ ഉള്ളൂ. അത് വേറൊരു ദിവസം പോയി ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ മിൻ ലൈം സ്റ്റോറീസ് കണ്ട് എല്ലാവർക്കും മടുത്തിട്ടുണ്ടാവും എന്നറിയാം. എന്നാലും ഞാനൊരു ഫാനായിപ്പോയി. അപ്പോൾ ഇതേപോലത്തെ സ്പോട്സിന് ഫോളോ മല്ലു ഫുഡ് സ്റ്റോറീസ്.